1 നേച്ചർ ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ആണ്. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ലാംഗ്വേജ് അക്വിസിഷനെ കുറിച്ചും ലാംഗ്വേജ് ലേണിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്താണ്, അതിൻ്റെ ഡിഫറൻസ് എന്താണ്, അതാണ് ഈ യൂണിറ്റ് 1 നമ്മൾ ഇൻട്രോയിൽ പറയുന്നത്, ഇൻട്രൊഡക്ഷനിൽ പറയുന്നത്. അപ്പോൾ ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറയുന്നത് ഇസ് യൂസ്ഡ് ഫോർ അക്വിസിഷൻ ഓഫ് ദ ഫസ്റ്റ് ലാംഗ്വേജ് ഓഫ് ദ മദർ ടങ് അല്ലെങ്കിൽ ഫസ്റ്റ് ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് വെച്ചാൽ അക്വയർ ചെയ്യുക, അക്വയർ അല്ലെങ്കിൽ ഗെയിൻ ചെയ്യുക, അതിന് വേണ്ടി ഉപയോഗിക്കുന്നതിനാണ് ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറയുന്നത്. ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലാംഗ്വേജ് അല്ലെങ്കിൽ മദർ ടങ്ങിൻ്റെ അക്വിസിഷൻ, അതാണ് ലാംഗ്വേജ് അക്വിസിഷൻ. ലാംഗ്വേജ് ലേണിംഗ് എന്ന് പറയുന്നത് എന്താണ്, സെക്കൻഡ് അല്ലെങ്കിൽ ഫോറിൻ ലാംഗ്വേജിൻ്റെ ലേണിങ്ങിനെയാണ് ലാംഗ്വേജ് ലേണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ടേംസ് ആണ് നമ്മളിവിടെ പറഞ്ഞത്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ലാംഗ്വേജ് അക്വിസിഷനും ലാംഗ്വേജ് ലേണിംഗ്. ലാംഗ്വേജ് അക്വിസിഷൻ മദർ ടങ് അക്വയർ ചെയ്യുന്നത്, ലാംഗ്വേജ് ലേണിംഗ് എന്ന് പറയുന്നത് സെക്കൻഡ് ലാംഗ്വേജ് ലേൺ ചെയ്യുന്നത്, ഫോറിൻ ലാംഗ്വേജ് ലേൺ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ ഡിഫറൻസ് ആണ് നോക്കാൻ പോകുന്നത്, ലാംഗ്വേജ് അക്വിസിഷൻ ലാംഗ്വേജ് ലേണിംഗ്. ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറയുന്നത് എന്താണ്, അവിടെ മദർ ടങ് ആണ് ലേൺ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അത് ഈസി ആൻഡ് നാച്ചുറൽ പ്രോസസ്സാണ്. ലാംഗ്വേജ് ലേണിംഗ്, അപ്പോൾ ലാംഗ്വേജ് ലേണിംഗിൽ ഫോറിൻ ലാംഗ്വേജ് ആണ് പഠിക്കുന്നത്, അപ്പോൾ അതെന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് ആൻഡ് ആർട്ടിഫിഷ്യൽ പ്രോസസ്സാണ്. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് എന്താണ്, ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറയുന്നത് ഈസി ആൻഡ് നാച്ചുറൽ പ്രോസസ്സാണ്, ലാംഗ്വേജ് ലേണിംഗ് എന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് ആൻഡ് ആർട്ടിഫിഷ്യൽ പ്രോസസ്സാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറയുന്നത് പ്രോഡക്റ്റ് ഓഫ് സബ് കോൺഷ്യസ് പ്രോസസ്സാണ്. എന്താണ്, സബ് കോൺഷ്യസ്ലി നടക്കുന്നതാണ്, ഓട്ടോമാറ്റിക്കലി നടക്കുന്നതാണ് എന്ത്, മദർ ടങ് ലേൺ ചെയ്യുക എന്നുള്ളത്. ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറയുന്നത് പ്രോഡക്റ്റ് ഓഫ് എ സബ് കോൺഷ്യസ് പ്രോസസ്സാണ്. ലാംഗ്വേജ് ലേണിംഗോ, ലാംഗ്വേജ് ലേണിംഗ് എന്ന് പറയുന്നത് ഒരു കോൺഷ്യസ് പ്രോസസ്സാണ്, അതൊരു ഫോർമൽ സെറ്റിംഗിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. സോ ഇറ്റ്സ് എ പ്രോഡക്റ്റ് ഓഫ് ഫോർമൽ ഇൻസ്ട്രക്ഷൻ ആൻഡ് ഇറ്റ്സ് എ കോൺഷ്യസ് പ്രോസസ്. ഇനി തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറയുന്നത് ഫ്രം ബർത്ത് ഉണ്ടാവുന്നതാണ്. കാരണം ആ കുട്ടി എന്ന് പറയുന്നത് എപ്പോഴും മദർ ടങ് സംസാരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറിലായിരിക്കും സറൗണ്ട് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറയുന്നത് ബർത്തിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒന്നാണ്. ഇനി ലാംഗ്വേജ് ലേണിംഗോ, ലാംഗ്വേജ് ലേണിംഗ് എന്ന് പറയുന്നത് സംഭവിക്കുന്നത് സ്കൂളുകളിൽ ചെല്ലുമ്പോഴാണ്. അവിടെ ടീച്ചേഴ്സ് കുട്ടികളെ സെക്കൻഡ് ലാംഗ്വേജ് പഠിപ്പിക്കുമ്പോഴാണ് ലാംഗ്വേജ് ലേണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ദർ ഇസ് നോ നാച്ചുറൽ അറ്റ്മോസ്ഫിയർ ഇൻ എ സ്കൂൾ. ഈ സിമിലർ ആയിട്ട് മദർ ടങ് പഠിക്കാൻ എന്ന് പറഞ്ഞാൽ അത് ഫുള്ളി കൊച്ചു ബർത്ത് തൊട്ടേ ആ അറ്റ്മോസ്ഫിയറിലാണ്. പക്ഷേ ഒരിക്കലും ഒരു സെക്കൻഡ് ലാംഗ്വേജിൻ്റെ കേസിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അവിടെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ സ്കൂളിൽ മദർ ടങ് പഠിക്കാൻ വേണ്ടി ഉണ്ടാവണമെന്നില്ല. പകരം നമ്മൾ പിന്നെ അവിടെ ആർട്ടിഫിഷ്യലി സെറ്റപ്പ് ചെയ്യുകയാണ് അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ലേണിങ്ങിന് വേണ്ടി. സോ തേർഡ് പോയിന്റിൽ വരുന്നത് ഫ്രം ബർത്ത് ആണ് നമ്മൾ മദർ ടങ് പഠിക്കുന്നത്. ആൻഡ് സെക്കൻഡ് ലാംഗ്വേജ് എന്ന് പറയുന്നത് സ്കൂളിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ടാണ് പഠിക്കാൻ തുടങ്ങുന്നത്. ആൻഡ് ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് ലേണിംഗ് ദ മദർ ടങ്. അതെന്ന് പറയുമ്പോൾ ഇപ്പോൾ മദർ ടങ് പഠിക്കുക എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറയുന്നത് കുട്ടിയുടെ മൈൻഡ് ക്ലീൻ സ്ലേറ്റ് ആയിട്ട് ഇരിക്കുന്ന സമയത്തായിരിക്കും മദർ ടങ് പഠിക്കുന്നത്. അതിന് മുന്നേ കുട്ടി വേറെ ഒരു ലാംഗ്വേജ് പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത് ആ കുട്ടിയുടെ മദർ ടങ് ആയിരിക്കും. അപ്പം ദർ മൈൻഡ് വിൽ ബി ലൈക്ക് എ ക്ലീൻ സ്ലേറ്റ്. ആൻഡ് ഫോറിൻ ലാംഗ്വേജ് ലേണിംഗിൻ്റെ കേസ് ആകുമ്പോൾ അവർ നേരത്തെ തന്നെ മദർ ടങ് പഠിച്ചിട്ടുണ്ടായിരിക്കും. മദർ ടങ്ങിന് അതിന് ശേഷമായിരിക്കും എന്ത് പഠിക്കുന്നത്, ഫോറിൻ ലാംഗ്വേജ് പഠിക്കുന്നത്. സോ ഫസ്റ്റ് ലാംഗ്വേജ് അക്വിസിഷൻ ഹെൽപ്പ് ടു ലേൺ ദ സെക്കൻഡ് ലാംഗ്വേജ് ആൻഡ് ഇറ്റ് ഓൾസോ ഹിൻഡർ ദ സെക്കൻഡ് ലാംഗ്വേജ്. സോ കുട്ടിക്ക് മദർ ടങ് അറിയാം, ഫസ്റ്റ് ലാംഗ്വേജ് അറിയാം, ആ ഒരു നോളജ് സെക്കൻഡ് ലാംഗ്വേജ് പഠിക്കാൻ നേരം ആ കുട്ടീനെ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സെക്കൻഡ് ലാംഗ്വേജ് ലേണിങ്ങിനെ ഒരു ഹിൻഡ്രൻസ് ആയിട്ട് അല്ലെങ്കിൽ അതിനെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കാനും ഫസ്റ്റ് ലാംഗ്വേജിന് പറ്റും. കുട്ടിക്ക് പെട്ടെന്ന് ഇപ്പോൾ മദർ ടങ് ക്യാച്ച് ചെയ്യുന്നത് പോലെ തന്നെ സെക്കൻഡ് ലാംഗ്വേജ് ക്യാച്ച് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ 4 പോയിന്റ്സ് ആണ് നമ്മൾ ഇതിൽ മെയിനായിട്ട് പറയുന്നത്. സോ ഞാനിപ്പോൾ ലാംഗ്വേജ് അക്വിസിഷൻ്റെ മാത്രം കേസ് പറയുകയാണെങ്കിൽ ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അക്വിസിഷൻ ഓഫ് ഫസ്റ്റ് ലാംഗ്വേജ് ഓർ മദർ ടങ് ആണ്. അതെന്ന് പറയുന്നത് ഈസി ആൻഡ് നാച്ചുറൽ ആയിട്ടുള്ള പ്രോസസ്സാണ്. ഇറ്റ്സ് എ പ്രോഡക്റ്റ് ഓഫ് സബ് കോൺഷ്യസ് പ്രോസസ്സാണ്. അതൊരു ഇൻഫോർമൽ സെറ്റിംഗിലാണ് നടക്കുന്നത്. അത് ഫ്രം ബർത്ത് കുട്ടി മദർ ടങ് സംസാരിക്കുന്ന അറ്റ്മോസ്ഫിയറിലാണ് സറൗണ്ട് ചെയ്തിരിക്കുന്നത്. സോ ലേണിംഗ് സ്റ്റാർട്ട്സ് ഫ്രം ദ ബർത്ത് ഓഫ് ദ ചൈൽഡ്. ദിസ് മദർ ടങ് ലേണിംഗ് സ്റ്റാർട്ട്സ് ഫ്രം ദ ബർത്ത് ഓഫ് ദ ചൈൽഡ്. പിന്നെന്താണ്, വെൻ ദ ചൈൽഡ് ലേൺസ് ദ മദർ ടങ് ഹിസ് മൈൻഡ് ഈസ് എ ക്ലീൻ സ്ലേറ്റ്. ഇത്രയും കാര്യങ്ങളാണ് ലാംഗ്വേജ് അക്വിസിഷൻ്റെ അതിൽ വരുന്നത്. ലാംഗ്വേജ് ലേണിംഗിൽ പറയുന്നത് ലേണിംഗ് അതിൻ്റെ അർത്ഥം എന്താണ്, ലേണിംഗ് ദ സെക്കൻഡ് ഓർ ഫോറിൻ ലാംഗ്വേജ് ആണ് ലാംഗ്വേജ് ലേണിംഗ് എന്ന് വെച്ചാൽ മീനിങ്. ഇവിടെ ഫോറിൻ ലാംഗ്വേജ്